ഷാമീസ് അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. അതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ബിരിയാണി. അതിനാവശ്യമുള്ള സാധനങ്ങൾ: 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് ശകലം മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, ഇച്ചിരി ഗരം മസാല, ഇച്ചിരി ഉപ്പ് ചേർത്തൊന്ന് പുരട്ടി വെച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് എണ്ണയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട മസാല കൂട്ട് തയ്യാറാക്കുന്നത്. ഇനി ഞാൻ 1 കിലോ ചിക്കൻ ഞാൻ 4 ചെറിയ സവാള ആയിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്, ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതെങ്ങനെ ചെയ്തെന്ന് നോക്കാം. ചിക്കനകത്ത് ശകലം മുളക് പൊടി, ശകലം മഞ്ഞൾപ്പൊടി, ശകലം മല്ലിപ്പൊടി, ഇച്ചിരി ഗരം മസാല, ശകലം ഉപ്പ് ഇട്ടൊന്ന് തിരുമ്മി വെച്ച് ഇച്ചിരി കറിവേപ്പില ഇട്ടിട്ട് ഇതിവിടെ ഇരിക്കുമ്പോഴത്തേക്ക് ശകലിച്ചിട്ടാൽ മതി. ബാക്കി നമുക്ക് ഉള്ളി വഴറ്റിയിട്ട് ആ കൂട്ടിലാണ് ബാക്കി പൊടികളെല്ലാം ചേർക്കുന്നത്. അപ്പോൾ ഇതേ പിടിച്ചിരിക്കാൻ വേണ്ടി മാത്രം ശകലിച്ച് ചേർത്ത് വെച്ച് അതവിടെ ഇരിക്കട്ടെ. നമുക്കൊരു ചീനിച്ചട്ടി വെച്ച് തീ കത്തിച്ചിട്ടുണ്ട്, അത് ചൂടാകട്ടെ. എന്നിട്ട് ഈ ചിക്കൻ വറുക്കാനുള്ള എണ്ണ ഒഴിക്കാം. ഒരുപാട് എണ്ണ വേണ്ട, നമുക്ക് 2 പ്രാവശ്യമായിട്ട് വേണമെങ്കിലും വറുത്തെടുക്കാം. ചട്ടി ചൂടായി നമുക്ക് എണ്ണ ഒഴിക്കാം. ഇത് വറുത്ത് കോരിയെടുക്കാനുള്ള സൺഫ്ലവറിൻ്റെ എണ്ണ ഒഴിക്കുന്നത്. ഒഴിച്ച് അതൊന്ന് ചൂടാകട്ടെ. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് ആ ചിക്കൻ്റെ പീസ് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. എൻ്റെ ചെറിയ പീസ് ആക്കിയേക്കുന്നത്, ഒരുപാട് വലുതാക്കിയിട്ടില്ല. ഒരുപാടൊന്നും ഫ്രൈ ആക്കത്തുമില്ല. ഇത് 2 പ്രാവശ്യമായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ അധികം എണ്ണയും പോകത്തില്ലല്ലോ. നമുക്ക് ആ സമയം കൊണ്ട് ഇത് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളി ഇതെല്ലാം വഴറ്റിയെടുക്കാം. നമുക്കൊരു ഉരുളി വെച്ചിട്ടുണ്ട്, അത് വേണ്ട ഗ്യാസ് കത്തിച്ച് അതൊന്ന് ചൂടാകട്ടെ. അപ്പോഴത്തേക്ക് വഴറ്റിയെടുക്കാനുള്ള എണ്ണ ഒഴിക്കാം. ഉള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം. നമ്മുടെ ചിക്കൻ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതെല്ലാം വഴറ്റിയെടുക്കാം. ആ സമയം കൊണ്ട് അതിന് ആദ്യം ഉരുളി വെച്ച് അത് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ചെണ്ണ മതി, സൺഫ്ലവറിൻ്റെ എണ്ണ ഒഴിക്കുന്നത്. അത്ര ഒഴിച്ച് ഒരു ശകല ഒരു 1/2 സ്പൂൺ നെയ്യൂടെ ചേർക്കാം. അതുകൂടെ ചേർത്ത് നമുക്ക് അതിലായി കൂട്ടെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, ആ നെയ്യൂടെ ചൂടായിട്ടുണ്ട്. നമുക്ക് സവാള അങ്ങോട്ട് അരിഞ്ഞത് ഇങ്ങോട്ടിട്ട് കൊടുക്കാം. ചെറിയ 3 സവാള എടുത്തേക്കുന്നു. ഇടത്തര തീരെ ചെറുതല്ല, ഇടത്തര. അതൊന്ന് വഴണ്ട് വെക്കാം. ഇതൊന്ന് വാടുമ്പോഴത്തെ ഈ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇഞ്ചി ചതച്ചതും കുറച്ച് വെളുത്തുള്ളി ചതച്ചതും അങ്ങോട്ടിട്ട് കൊടുക്കാം. കുറച്ച് പച്ചമുളക് ചതച്ചതും, അത് എരിവിൻ്റെ അനുസരിച്ച് പച്ചമുളക് ഇടണം. ഇത് അധികം എരിവില്ലാത്തത് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇളക്കുമ്പോൾ ഈ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇതിനുള്ള ചേർക്കാം. ഉപ്പ് നമ്മൾ ചിക്കനിൽ പുരട്ടിയ വെച്ചതപ്പം അതിൻ്റെ അനുസരിച്ച് ഉപ്പിടണം. ഇതിപ്പോൾ ഉള്ളി വാടി വരാനായിട്ട് ആവശ്യമുള്ള ഉപ്പ് വെച്ചത്. ഈ കൂട്ടത്തിൽ തന്നെ ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വെക്കാം. ഇതിൻ്റെ എല്ലാം പച്ചമണം എല്ലാം ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം ഒന്ന് മാറി വരട്ടെ. ചിക്കൻ ഇത്രയും മൂത്താൽ മതി, നമുക്കത് കോരിയെടുക്കാം. ഇനി മസാലക്കൂട്ടി കിടന്ന് വേവേണ്ടതാണ്. ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് അങ്ങ് പോകും. കോരി മാറ്റി വെക്കാം. ബാക്കി ചിക്കൻ ഇടുക. അത് നമുക്ക് അതുപോലെ വറുത്ത് കോരിയെടുക്കാം. ഇനി അവിടെ കിടന്ന് നന്നായിട്ടൊന്ന് മറ്റേത് മൂത്തതിൻ്റെ കൂട്ട് തന്നെ മൂത്ത് വെക്കാം. നമ്മുടെ അടുത്ത ചിക്കനും നമുക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം.
ചിക്കൻ ഫ്രൈ ചെയ്തതിൻ്റെ ഗ്യാസ് ഓഫ് ആക്കാം. ഇതാ ഇത്രയും വാടി വന്നിട്ടുണ്ട്, എല്ലാം വഴണ്ട് റെഡിയായി. നമുക്ക് ഇനി ഒരു ടൊമാറ്റോ അരിഞ്ഞത് അങ്ങോട്ട് കൊടുക്കാം. അതും അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വെക്കാം. എന്നിട്ട് വേണം നമുക്ക് പൊടികൾ ചേർക്കേണ്ടത്. നമുക്കിത് വഴണ്ട് വന്നിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. നമുക്ക് പൊടികൾ ചേർക്കാം. അത് എത്രയും തീ കുറയ്ക്കാവോ അത്രയും തീ കുറച്ച് വെച്ചിട്ട് വേണം. അല്ലെങ്കിൽ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ അത് തീ അങ്ങ് ഓഫ് ആക്കിയിട്ട് പൊടികൾ ഇട്ടാൽ മതി. കാരണം ഈ ഉരുളിക്ക് നല്ല ചൂടുള്ളതാണ്. നമ്മൾ ചിക്കനിൽ മഞ്ഞപ്പൊടി ചേർത്തായ ശകലം മഞ്ഞപ്പൊടി ചേർത്ത് നമ്മൾ പുരട്ടി വെച്ചത്. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള മഞ്ഞപ്പൊടി ചേർക്കാം. ചിക്കൻ ആവശ്യമായിട്ടുള്ള മഞ്ഞപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്. 1 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. ഇത് കാശ്മീരി ചില്ലിയ, കളറേ ഉള്ളൂ, എരിവില്ല. അതും 1.5 സ്പൂൺ ചേർക്കുന്നുണ്ട്. കാരണം നമ്മൾ പച്ചമുളകും കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. പച്ചമുളക് ചതച്ചത് ചേർത്തിട്ടുണ്ട്, കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് പെരിഞ്ജീരകം, ഗരം മസാല ചേർക്കാം. കുറച്ച് ഗരം മസാല അങ്ങോട്ട് ചേർത്തിട്ട് ഇനി കുറച്ച് പെരിഞ്ജീരകപ്പൊടി ചേർക്കാം. കുറച്ച് കുരുമുളക് ചതച്ചത്, ഇതെല്ലാം അത്രയ്ക്കൊക്കെ പൊടിയല്ല, ചതച്ചെടുക്കുക. അതും അങ്ങോട്ട് ചേർക്കാം. ഇത് നന്നായിട്ട് ഈ പൊടിയെല്ലാം നന്നായിട്ട് മൂത്ത് വരണം. മസാല വേണ്ട മൂത്തിട്ടുണ്ട്. എന്നാലും നമുക്ക് ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഈ മസാല എല്ലാം നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മൂത്ത് വരണം. അല്ലെങ്കിൽ ആ പച്ച മണം മാറത്തില്ല. അപ്പോൾ കുറച്ച് തിളപ്പിച്ചാർച്ച വെള്ളം ഒഴിക്കുന്നത്. നന്നായിട്ട് ഈ വെള്ളത്തിൽ കിടന്നത് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് മൂക്കണം. ഈ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇച്ചിരി മല്ലിയിലയും പുതിനേൻ്റെ ഇലയും ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. ഉപ്പൊക്കെ നമുക്ക് നോക്കാം. എരിവ് വേണമെങ്കിൽ ഇനിയും കുരുമുളക് പൊടി ചേർത്താൽ മതി. കാരണം പച്ചമുളകും എല്ലാം ആവശ്യം ഇട്ടിട്ടുള്ളതുകൊണ്ട് നല്ല എരിവുമുണ്ട്. നന്നായിട്ടതൊന്ന് എണ്ണ തെളിഞ്ഞ് വരട്ടെ. കുറച്ച് മല്ലിയില, കുറച്ച് പുതിന ഇല ഇട്ട് കൊടുത്ത് ഇനി നന്നായിട്ട് കിടന്നൊന്ന് മൂത്ത് വരട്ടെ. ഈ മസാലക്കൂട്ടെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് നമ്മൾ ചിക്കൻ ഇടാവും. ഇതിനകത്ത് വേറെ കളറോ എസൻസോ ഒന്നും നമ്മൾ ഈ ബിരിയാണിക്കകത്ത് ചേർക്കുന്നില്ല. ഈ മസാലക്കൂട്ടെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഞാൻ 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് ഇങ്ങനെ മൂപ്പിച്ചെടുത്ത്. അപ്പോൾ അതിൻ്റെ പച്ചമണം എല്ലാം പോയി. ഇനി നമുക്ക് ഇതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ചിക്കൻ അങ്ങ് ഉടഞ്ഞു പോകരുത്, പൊട്ടിപ്പോകരുത്. ആ രീതി പതുക്കെ അതൊന്ന് ഇളക്കി എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൂട്ടി വെക്കാം. ആ മസാലക്കൂട്ടെല്ലാം ചിക്കനിലൊന്ന് പിടിച്ചിരിക്കട്ടെ. അരി ബാസ്മതി റൈസാണ്, ഇന്ത്യ ഗേറ്റിൻ്റെ അരി എടുത്തേക്കുന്നത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഞാൻ 1/2 മണിക്കൂർ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ വെച്ചിട്ട് എടുത്തതാണ്. ഞാനിത് ഇതിന് 3 ഗ്ലാസ് അരി എടുത്തേക്കുന്നത്. ഇതിന് 3 ഗ്ലാസ്. പക്ഷെ ഞാൻ വെക്കുന്നത് ഫുള്ള് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുക, അല്ലാതെ വറ്റിച്ചെടുക്കുകയല്ല. നമ്മൾ ഊറ്റിയെടുക്കുക. അപ്പോൾ അരിക്ക് മുകളിൽ നിൽക്കേണ്ട രീതി വെള്ളം ഒഴിക്കണം, ഇച്ചിരി ഏറെ വെള്ളം ഒഴിക്കണം. നമുക്ക് ചോറിന് വേണ്ട അരി അങ്ങോട്ട് അടപ്പ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ കൂട്ടത്തിൽ തന്നെ ചിക്കൻ അടപ്പായിരിക്കും നോക്കണം, അത് കരിഞ്ഞു പോകരുത്. അത് 10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് അത് റെഡി ആയിട്ട് വരും. അപ്പോൾ നമുക്ക് അരി അങ്ങോട്ടിട്ട് വെള്ളവും മേടിച്ച് തീ കത്തിച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് വേണ്ടേ സ്പൈസസ് എല്ലാം കൂടെ അങ്ങോട്ട് കൊടുക്കുക. എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ഗ്രാമ്പു, ഏലക്ക, പട്ട, ജാതിപത്രി, മല്ലി, ചെറിയ ജീരകം, പെരിഞ്ജീരകം, കുരുമുളക്, ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് എന്നിട്ട് ഇത് കളറിന് പകരം ആ മസാല ഇട്ട് പരട്ടി ആ തവി കൊണ്ട് തന്നെ ഇളക്കണം. അപ്പോൾ ഈ ചോറിന് ഒരു കളർ വരും, ചിക്കൻ ഇളക്കിയ ആ തവി കൊണ്ട്. അല്ലാതെ കളറോ എസൻസോ ഒന്നും നമുക്ക് ഇതിനകത്ത് ഒഴിക്കണ്ട. ഇളക്കി അത് അവിടെ ഇരുന്നുകൊണ്ട് റെഡിയായി വരട്ടെ. നമുക്ക് ആ ചോറിനകത്തോട്ട് ശകല ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു 3/4 വേവാകുമ്പോൾ നമുക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണം. ഒരുപാട് ഇളക്കി അങ്ങ് പൊടിക്കരുത് ചോറ്. നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് തുറന്ന് നോക്കാം.
നന്നായി മസാല എല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ തീയൊക്കെ ഓഫാക്കി വെക്കാം. ഈ അടപ്പുകൊണ്ട് തന്നെ അടച്ചിങ്ങനെ റെഡിയായി വെക്കുമ്പോഴത്തേക്ക് ചോറ് റെഡി ആകുമ്പോഴത്തേക്ക് ഇത് നല്ല ഇതായിട്ട് വരും. നമ്മുടെ ചിക്കൻ മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഉപ്പും എല്ലാം നോക്കാം. എന്നിട്ട് നമുക്ക് ഇതിനെ അടച്ച് വെക്കാം. തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെക്കാം. ഇനി ചോറ് റെഡി ആകുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ഈ കശുവണ്ടിയും ഈ തേങ്ങാക്കൊത്തും ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കനം കുറച്ച്. അപ്പോൾ അതുകൂടെ നമുക്കൊന്ന് വറുത്തെടുത്ത് വെക്കാം. നമുക്കൊരു പാൻ വെച്ച് ചൂടായപ്പോൾ 2 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് വറുത്തെടുക്കാം. ഒരു സവാള ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞത്, അതും ഈ കശുവണ്ടിയും ഈ തേങ്ങാക്കൊത്തും വറുത്ത് മാറ്റി വെക്കാം. ചൂടാകട്ടെ നെയ്യ് അല്ലെങ്കിൽ എണ്ണയ്ക്കകത്ത് വേണേലും വറുക്കാം. ഞാനിപ്പം ചോറിനകത്ത് ഒട്ടും നെയ്യ് ഒഴിച്ചിട്ടില്ല. പിന്നെ അതുകൊണ്ട് ഇതിനകത്ത് നെയ്ക്കകത്ത് വറുക്കാമെന്ന് വിചാരിച്ചു. നെയ്യ് നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് സവാള അങ്ങോട്ട് കൊടുക്കാം. നന്നായി നല്ല ബ്രൗൺ കളറായി വരണം. നമ്മുടെ സവാള എല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. നമുക്കിനി തേങ്ങാക്കൊത്ത് അങ്ങോട്ടിട്ട് അതും ഒന്ന് മൂപ്പിച്ചെടുക്കാം. ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ കശുവണ്ടി അങ്ങോട്ട് ഇടുക. അത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നത്. അതും ഒന്ന് മൊരിഞ്ഞു വരട്ടെ. അത് മൂത്തിട്ടുണ്ട്. നമുക്ക് തീയെ ഗ്യാസ് ഓഫ് ആക്കാം. എന്നിട്ട് അത് കോരിയെടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്യുന്നത് കാണിക്കാം. നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് പച്ചവെള്ളം അങ്ങോട്ട് ഒഴിക്കണം. ഒഴിച്ചിട്ട് നമുക്കിനിയിപ്പോൾ ഇത് കോരിയെടുക്കാം. തീ ഓഫാക്കാം. ഇനി അത് കോരിയെടുക്കാം. നമ്മുടെ അരി പകുതി വേവായിട്ടുണ്ട്. നമുക്കൊരു നാരങ്ങ പിഴിഞ്ഞങ്ങോട്ട് ഒഴിക്കാം. നല്ല നീരുള്ളത്, അതുകൊണ്ട് ഒരെണ്ണം എടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടാം ചോറിന്. ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്നുകൂടെ ഒന്ന് വെന്ത് വരട്ടെ. ചോറെല്ലാം നമ്മൾ കോരി വെച്ചിട്ടുണ്ട്. കേട്ടോ, ഇങ്ങനെ വേഗാവും ചോറ്. ഒന്നല്ലാതെ തൊടാതിരിപ്പുണ്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്യാനുള്ള പാത്രം ആദ്യം എടുത്ത് ചൂടാക്കാം. ചൂടായിട്ട് അതിൻ്റെ വെള്ളമെല്ലാം വറ്റി വരുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ നേരത്തെ വറുത്തക്കാലം എടുത്ത് ആ നെയ്യിലെ 1 സ്പൂൺ നെയ്യ് ഒഴിച്ചാൽ മതി. ഒരുപാട് നെയ്യൊന്നും ഒഴിക്കട്ടെ. നമുക്ക് അത്രയും നെയ്യ് മതി. എന്നിട്ട് ഈ തീ ഓഫാക്കിയിട്ട് നമുക്ക് താഴോട്ട് വെച്ചിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ചുറ്റിച്ചാൽ മതി. ഇനി ഇതിനകത്തോട്ട് മിക്സ് ചെയ്യുന്നത് കാണിക്കാം. ആദ്യം ചോറിടാം. ചോറ് ഇങ്ങനെ ഇട്ടിട്ട് ഇത്രയും ചോറ് എന്നിട്ട് അതിലോട്ട് നമുക്ക്
ഇറച്ചി ചിക്കൻ മസാല കൂട്ട് ഇങ്ങോട്ട് ഇടാം. ആ മസാലയോടെ കൂടി വേണം വെക്കേണ്ടത്. ചിക്കൻ്റെ മസാലയും ചിക്കനും എല്ലാം കൂടെ ഇങ്ങോട്ടിട്ടിട്ട് ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് ചോറ് ഇട്ടിട്ട് കുറച്ച് ഗരം മസാല, നമുക്ക് ഒരു തവി ചോറും എടുത്ത് ഇങ്ങോട്ടിട്ട് അതെല്ലാം ഒന്ന് നിരപ്പാക്കിയിട്ട് ഇനി ശകലം പുതിനയുടെ ഇല, ശകലം മല്ലിയില, കുറച്ച് ക്യാരറ്റ് തേണ്ട ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് അത്, മുമ്പ് വറുത്ത് വെച്ചേക്കുന്ന ആ മിക്സ് എല്ലാം കൂടെ നമുക്ക് ഇങ്ങോട്ട് ഇടാം. കശുവണ്ടി തേങ്ങാക്കൊത്തും സവാള വറുത്തതൂടെ. ഇനി ഇതിനകത്ത് പൈനാപ്പിളോ അനാറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടാം. പക്ഷേ ഞങ്ങളിപ്പോൾ ഇത്രയും ചേർക്കുന്നുള്ളൂ. ഇത്രയും ചേർത്താലും നല്ല ടേസ്റ്റായിട്ട് വരും. ഇനി ബാക്കി നമുക്ക് ഈ ചിക്കനൂടെ ഈ ചിക്കൻ മസാലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കി ചോറ് ഇട്ട് കൊടുക്കണം. മുകളിലോട്ട് ബാക്കി ചോറ്. ഇനി അതുപോലെ തന്നെ നമുക്ക് ഗരം മസാല മുകളില കളറൊന്നും ചേർക്കാത്തതിന് ശകലം മഞ്ഞപ്പൊടി എടുത്ത് ഇച്ചിരി വെള്ളത്തിൽ ശകലം ഉപ്പിട്ട് ഒന്ന് കലക്കി വെച്ചേക്കുന്നത്. അത് 1-2 എടുത്ത് തന്നിങ്ങനെ ഒരേ തുള്ളി വീതം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ബാക്കി നമുക്ക് ക്യാരറ്റ് അരിഞ്ഞതും പുതിനയിലയും മല്ലിയിലയും ഈ ഉള്ളിയും തേങ്ങാക്കൊത്തും കശുവണ്ടിയും എല്ലാം കൂടെ വറുത്തതും ഇട്ട് കൊടുക്കാം. നമുക്കിത് പതുക്കെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യണം. ഇങ്ങനെ പതുക്കെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. എന്നിട്ട് 2-3 എടുത്ത് തന്നെ ഇങ്ങനെ ഈ ചട്ടുകത്തിൻ്റെ ഈ തവി വെച്ച് തന്നെ ഇങ്ങനെ പതുക്കെ ഒന്ന് കുത്തി കൊടുക്കണം. അത്രയും മതി. എന്നിട്ട് ഇനിയും നമുക്ക് ഇത് അടച്ചു വെക്കാം. അടപ്പെടുത്ത് അടച്ചിട്ട് ക്ലിപ്പ് വെച്ച് ഇങ്ങനെ നമുക്ക് എടുക്കാം. ബിരിയാണി എല്ലാം നമ്മൾ മിക്സ് ചെയ്തെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെച്ചിട്ട് ക്ലിപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു ഇരുമ്പിൻ്റെ തവ എടുത്തിട്ട് അത് ചൂടാക്കാൻ വെക്കാം. അത് നന്നായി ചൂടാകുമ്പോൾ തീ ഏറ്റവും കുറച്ച് വെക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ എടുത്ത് നമ്മൾ ആ ബിരിയാണി ചെമ്പ് ഇങ്ങോട്ട് വെക്കുന്നത് വെച്ചൊരു 10-15 മിനിറ്റ് നന്നായിട്ട് ആവി വരണം. അതിൻ്റെ മുകളിൽ നമുക്കൊരു വെയിറ്റും വെക്കാം. അത് കാണിക്കാം. തവ നന്നായി ചൂടായി. എന്നിട്ട് ഇനി തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് ഇതെടുത്ത് നമുക്ക് ഇങ്ങോട്ട് വെക്കാം. വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ഒരു പാത്രത്തിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് വെക്കാം. അപ്പോൾ ഇച്ചിരി വെയിറ്റായിട്ട് ഇങ്ങനെ ഇരിക്കും. അങ്ങനെ ഇരിക്കട്ടെ. 10-15 മിനിറ്റ് നമുക്കൊന്ന് ആവി വരട്ടെ. നന്നായിട്ടൊന്ന് ആവി വരുന്നിടം വരെ അങ്ങനെ ഇരിക്കട്ടെ. തീ ഏറ്റവും കുറച്ചാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ ബിരിയാണിക്ക് എല്ലാം ആവി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് തുറന്ന് നോക്കാം. നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. കണ്ടോ? നമുക്ക് ഇനിയിപ്പോൾ തീ ഓഫ് ആക്കാം.
നമ്മുടെ ബിരിയാണിയോടെ കഴിക്കാൻ പറ്റിയ ഒരു ചമ്മന്തി നമുക്ക് ഉണ്ടാക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ: തേങ്ങ, പച്ചമുളക്, ഇത് എരിവില്ലാത്തതുകൊണ്ട് ഞാൻ 4 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി 2 എണ്ണം, ഒരു ചെറിയ പീസ് കേട്ട ഇഞ്ചി, പുതിനയിലയും മല്ലിയിലയും കുറേശ്ശെ വിതരണം, ഉപ്പ് ആവശ്യത്തിന്. ഇതിന് പുളിക്ക് പകരം നാരങ്ങ നീര് ഒഴിച്ചാൽ ഇത് അരച്ചെടുക്കുന്നത്. നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം. നമ്മുടെ ബിരിയാണിയുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നേരത്തെ നമ്മൾ തേങ്ങയും പച്ചമുളകും മല്ലിയിലയും പുതിനയിലയും നാരങ്ങ നീരും ഉപ്പും ചെറിയ ഉള്ളിയും കൂടെ നന്നായിട്ട് അരച്ചു കൊണ്ടുവന്നത്. വെള്ളം ഒട്ടും ചേർക്കാതെ അരച്ച് കൊണ്ടുവന്നത്. നല്ല ടേസ്റ്റാണ് ബിരിയാണി കത്തി കഴിക്കാൻ. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഒരു പ്ലേറ്റിലോട്ട് എടുക്കാം. ചിക്കനും മസാലയും ഇതെല്ലാം കൂടെ, ചോറും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വേണം വിളമ്പട്ടത്. നമ്മളെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് വളരെ പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ ആദ്യം ഞാൻ എൻ്റെ ചേട്ടനെയും മോനെയും വിളിക്കാം. അവർ ടേസ്റ്റ് ചെയ്തിട്ട് പറയട്ടെ. ആ ചട്നി, ആ തൈരും പപ്പടം ഒക്കെ കൂട്ടി ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. ഓരോരോ കൊടുത്ത് നോക്കാം. ചൂടാ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് അവർ പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് വീണ്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം.